അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഗ്രിൽ ചിക്കൻ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി 1 ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ടർമറിക് പൗഡറൊക്കെ ഇട്ട് നല്ലപോലെ വാഷ് ചെയ്ത് എടുത്തിരിക്കുന്നത്. പിന്നെ എല്ലാം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്പൈസസും ഒക്കെ ഈ ചിക്കൻ്റെ അകത്ത് നല്ലപോലെ പിടിക്കും, എന്നാലേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. ഞാൻ ബട്ടർ അമൂലിൻ്റെ എടുത്തിരിക്കുന്നത് 2 സ്ലൈസ് എടുത്തിട്ടുള്ളൂ. ഇതിന് മെയിൻ ടേസ്റ്റ് വരുന്നത് ഈ ബട്ടർ തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു 1 ടേബിൾ സ്പൂൺ ഓഫ് ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ ഓഫ് ടർമറിക് പൗഡറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഓഫ് പെപ്പർ എടുത്തിട്ടുണ്ട് ഫസ്റ്റ്. പിന്നെ കുറച്ച് കുരുമുളക് പൗഡറും ജീരകപ്പൊടിയും ചിക്കൻ മസാലയും പിന്നെ 1 ടേബിൾ സ്പൂൺ ഓഫ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ള ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്യാം. സ്പൈസി കൂടുതലുള്ള ഇഷ്ടങ്ങൾക്ക് കൂടുതലിടാം. പിന്നെ സോയ സോസും ചില്ലി സോസും അതുപോലെ തന്നെ ലെമണോട് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ 2 ടേബിൾ സ്പൂൺ ഓഫ് യോഗട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ബട്ടർ അത് മെൽറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യണം. ആവശ്യത്തിന് അതും ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ പേസ്റ്റ് ഫോം ആക്കണം. നമ്മൾ ചിക്കൻ എടുത്ത് നല്ലപോലെ മാരിനേറ്റ് ചെയ്യാം. ഇത് ഞാൻ അധികം നേരമൊന്നും മാരിനേറ്റ് വെച്ചിട്ടില്ല, അപ്പോൾ തന്നെ ഗ്രില്ല് ചെയ്യായിരുന്നു. അപ്പോൾ നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് എല്ലായിടത്തും പിടിപ്പിക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഏകദേശം എൻ്റെ മസാലയൊക്കെ എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടി ഗ്രില്ല് ചെയ്യണം. അതിന് അവിടെ തന്നെ ഗ്രില്ല് മേടിക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്കൊന്ന് നടുക്കോടെ കുത്തി കൊടുത്ത് നല്ല ടൈറ്റ് ചെയ്യണം, എന്നാലേ ആ ഒരു ചിക്കൻ നമ്മൾ കറങ്ങത്തുള്ളൂ നല്ലപോലെ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കാലൂടെ നമ്മൾ കെട്ടി വെക്കണം. വയറോ അല്ലെങ്കിൽ ഏതെങ്കിലും നൂലാണ്ടും കുഴപ്പമില്ല, നല്ലപോലെ കെട്ടി വെക്കണം. അപ്പോൾ ഒരു 60 മിനിറ്റ്സിന് വേണ്ടി നമ്മൾ അവനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഹീറ്റായി വരണം. അപ്പോൾ ഇത് കുറച്ചൊരു 60 മിനിറ്റ്സ് കഴിയുമ്പം ഗ്രിൽ ചിക്കൻ റെഡിയാവും. ഇപ്പോൾ 60 മിനിറ്റ്സ് കഴിഞ്ഞ് അപ്പോൾ ഓൾറെഡി നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ ഗ്രിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, അധികം മാരിനേഷൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഓവൻ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, പിന്നെ റിവ്യൂസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.